കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിപ്പോൾ വൈറ്റ് ഫുള്ളാക്കുന്നതും യെല്ലോ കളർ ഫുള്ളാക്കുന്നതും നമ്മൾ നോക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ 2 ലെയർ ഒരുപോലെ ആക്കുന്നത് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളത് 3ാമത്തെ പാർട്ടിൽ നമുക്ക് നോക്കാം. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകേണ്ടത് ഇവിടെ വരുന്ന ഈ കോർണർ പീസ്. ഇതിപ്പോൾ ഇവിടെയുള്ളത് റെഡ്, അപ്പോൾ ആ പീസ് തന്നെ ആയിരിക്കണം ഇവിടെയും ഈ ബ്ലൂവിൻ്റെ സ്ഥാനത്ത്. അതുപോലെ ഈ 4 വശത്തുമുള്ള കോർണറൊക്കെ ഇതുപോലെ ഒരുപോലെ ആക്കിയെടുക്കണം. ഇപ്പം ഗ്രീനിൻ്റെ ഒരുപോലെയുണ്ട്, ഇതുപോലെ എല്ലാം ഒരുപോലെ ആക്കിയെടുക്കണം. അതിനൊരു ഇക്വേഷൻ ഉണ്ട്, ആ ഇക്വേഷൻ നമുക്ക് ചെയ്ത് നോക്കാം. അതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു കോർണർ ഒരുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നേരെ ബാക്ക് സൈഡിലേക്ക് പിടിക്കുക. ഇതിപ്പോൾ ഒരുപോലെ വന്നിട്ടുണ്ട്, ഇപ്പോൾ നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് പിടിച്ചിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക. R1 F R1 B2 R F1 R1 B2 R2. ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ കാണാം, ഈ ഓറഞ്ചിൻ്റെ കോർണർ ഒരുപോലെയായി, ബ്ലൂ ഒരുപോലെ ആയിട്ടുണ്ട്, റെഡും ഒരുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്രീന് ഫുള്ളായതുകൊണ്ട് നമുക്കിവിടെ തിരിച്ചു വെക്കാം. ഇപ്പോൾ നമുക്ക് വൈറ്റും ഫുള്ളായിട്ടുണ്ട്, ഗ്രീനും യെല്ലോവും ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 3 കളറാണ് ചെയ്യേണ്ടത്. അതിനിപ്പോൾ ചെയ്യേണ്ടത് ഈ ഫുള്ളായിട്ടുള്ള ഈ കളർ ഗ്രീൻ നമ്മുടെ വലതുവശത്ത് റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിൽ പിടിക്കുക. ഇതിപ്പം റൈറ്റ് സൈഡിൽ പിടിച്ചിട്ട് ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യൂബ് മുഴുവനായി ചെയ്യാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഇക്വേഷനാണ് L2 U1 B F1 L2 B1 F U1 L2. ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ ഇക്വേഷൻ ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യൂബ് ഫുള്ളാവും. ചില സമയം നമുക്ക് 2 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും ഇത് ഈ ഇക്വേഷൻ തന്നെ. റെഡ് ഫുള്ളായിട്ടുണ്ട്, ഓക്കെ. ഇപ്പോൾ എല്ലാ കളറും ഫുള്ളായിട്ടുണ്ട്.